Hi friends, welcome to YouTube channel. ഞങ്ങളിന്ന് ഇവിടെ കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാമെന്നാണ് നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ട്രാപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി കൊണ്ട് നിർമ്മിക്കാൻ പറ്റുന്ന ട്രാപ്പാണ്. ഞങ്ങൾ സമീപത്തുള്ള ഒരു കുളത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് ആ ട്രാപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് ഈ ട്രാപ്പ് ഈ കെണി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ ആദ്യം ഒരു കുപ്പി വേണം, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പി, പിന്നെ ഒരു മാർക്കർ എടുത്തിട്ടുണ്ട്, ഒരു ബ്ലേഡ്, പിന്നെ റൗണ്ട് ചെയ്യാൻ വേണ്ടി ഒരു കോമ്പസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കത്രിക. അപ്പോൾ ഫ്രണ്ട്സ് നമുക്ക് പണി തുടങ്ങാം. ആദ്യമായി കുപ്പീൻ്റെ സെൻറ്ററിൽ റൗണ്ട് ചെയ്ത് കൊടുക്കണം. റൗണ്ട് ചെയ്യാൻ കോമ്പസ് യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എങ്ങനെയാണ് റൗണ്ട് ചെയ്യേണ്ടത്. ഇനി അടുത്തതായി നമുക്ക് ഈ ബ്ലേഡ് ഉപയോഗിച്ച് ഇതിന് ഹോളുകൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഇവിടെ എല്ലാ ഭാഗത്തും ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കറക്റ്റായി ഹോൾ ചെയ്തിട്ടുണ്ട്. അടിയിൽ 2-3 ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ റൗണ്ട് ചെയ്തതിൻ്റെ ഉള്ളിലെ ഈ പോർഷൻ കട്ട് ചെയ്ത് കളയാണ് വേണ്ടത്. കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗവും കട്ട് ചെയ്തു. നമ്മൾ ലൈൻ ഇട്ടതൊന്ന് മായ്ക്കണം. അതിന് നമ്മളിവിടെ സാനിറ്റൈസർ യൂസ് ചെയ്യുന്നുണ്ട്. മാർക്കർ ആയതുകൊണ്ട് സാനിറ്റൈസർ യൂസ് ചെയ്തത് മായും. കുറച്ച് യൂസ് ചെയ്തു. ഒരു തുണി കൊണ്ട് എല്ലാം തോർത്തി കൊടുക്കുന്നുണ്ട്. പോയിട്ടുണ്ട്. നമ്മൾ അടുത്തതായി ചെയ്യേണ്ടത് ഈ കട്ട് ചെയ്ത് ഇങ്ങനെയുള്ള ഓരോ ഭാഗങ്ങളും ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഫിനിഷ് ചെയ്ത് മടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ രൂപത്തിലാണ് കിട്ടുന്നത്. നമ്മൾ കെണിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് ഒരു കയറ് കെട്ടി കൊടുക്കണം. നമ്മളൊരു കയറ് നമ്മളൊരു കയർ ഉപയോഗിച്ച് ഇത് കെട്ടി കൊടുക്കുകയാണ്. ഇതിൻ്റെ ഫ്രണ്ട്സ് നമ്മളെ കെണിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തീറ്റ യൂസ് ചെയ്യുന്നത് കോഴിത്തീറ്റയും നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന ചോറും മിക്സ് ചെയ്തതാണ്. അത് നമ്മൾ കുറച്ച് കെണിയിലേക്ക് വെച്ച് കൊടുക്കണം. തീറ്റ കുറച്ച് കെണിയിലേക്ക് വെച്ച് കൊടുക്കണം. അതിനുശേഷം കുറച്ചെടുത്ത് നമ്മൾ കെണിയുടെ ഈ സൈഡിൽ ഇങ്ങനെ പൊട്ടി കൊടുക്കേണ്ടതാണ്. തേച്ച് പിടിപ്പിക്കണം. ഇത്രയുള്ളൂ. നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വള്ളത്തിലേക്ക് ഇറക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളൊരു അരമണിക്കൂറോളം കെണി വെള്ളത്തിലിറക്കി നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും കാറ്റ് നോക്കാം, ഉണ്ടോ നോക്കാം. ഓക്കെ, നമുക്ക് ഏകദേശം കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അരമണിക്കൂർ കൊണ്ട് കിട്ടിയ മീനാണത്. ഇതിനെ നമുക്ക് ഈ കുപ്പിയിൽ നിന്ന് മാറ്റി അടുത്ത കെണി വെക്കാം. ഫ്രണ്ട്സ് നമുക്ക്
നേരത്തെ വെച്ച തീറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരട്ടം വേണം തീറ്റ വെച്ച് കൊടുക്കാം. തീറ്റ വെച്ചിട്ടുണ്ട്. ഒരു 10-20 മീനെ കിട്ടിയിട്ടുണ്ട്. നേരത്തെ തീറ്റയുടെ പൊട്ടും മുളകൊക്കെ ഉണ്ട് ഇതിൽ. അടുത്തതായി കെണി വെള്ളത്തിലേക്ക് ഇറക്കാൻ പോകുകയാണ്. കെണി വെള്ളത്തിലേക്ക് ഇറക്കിയിട്ടുണ്ട്. കുറച്ച് ടൈം നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ വീണ്ടും ഒരു 20 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പൊന്തിച്ച് നോക്കാം മീൻ ഉണ്ടോ നോക്കാം. അതായത് വീണ്ടും കുറച്ച് പാരലുകൾ കിട്ടിയിട്ടുണ്ട്. വീണ്ടും പാരലുകൾ തന്നെയാണ് കിട്ടിയിട്ടുണ്ട്. അയ്യോ ഒരു മീൻ ചാടിപ്പോയി. ഭാഗ്യവാൻ. വീണ്ടും ഞങ്ങൾ കുറച്ച് പാരലുകളെ കിട്ടിയിട്ടുണ്ട്. കാര്യമായിട്ട് പാരലൊക്കെ തന്നെ ഉള്ളു, വേറെ വല്ല മീനൊന്നും കിട്ടുന്നില്ല. ഏതായാലും നമ്മൾ പരിപാടി നിർത്തിയിട്ടുണ്ട്. ഒരു കേസ് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.